എല്ലാവർക്കും സ്നേഹവന്ദനം. ഊദോ ശീത്തോ ഞായറാഴ്ച ആരാധന വർഷത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയാണ് ഊദോ ശീത്തോ, സഭയുടെ ശുദ്ധീകരണത്തിൻ്റെ പെരുന്നാൾ. യഹൂദന്മാരെ സംബന്ധിച്ച് യെരുശലേം ദേവാലയം അന്ത്യോക്യ സെഫിഫാനോസ് പിടിച്ചെടുത്ത് അവിടെ മൃഗങ്ങളെ ബലി കഴിച്ച് അശുദ്ധമാക്കിയതിന് ശേഷം BC 165 യൂദ മക്കാബിയുടെ നേതൃത്വത്തിൽ യെരുശലേം ദേവാലയം തിരിച്ചു പിടിച്ചു. അത് ശുദ്ധീകരിച്ചതിൻ്റെ ഓർമ്മ അല്ലെങ്കിൽ പുനഃപ്രതിഷ്ഠിച്ചതിൻ്റെ ഓർമ്മയാണ് ഊദോ ശീത്തോ ഞായറാഴ്ച. നമ്മെ സംബന്ധിച്ച്, അതായത് മാമോദീസ ഏറ്റ് ക്രിസ്തുവിലായി എന്ന് അഭിമാനിക്കുന്ന നമ്മെ സംബന്ധിച്ച് എന്താണ് ഇവിടെ പ്രാധാന്യം നൽകുന്നത്? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10:22-42 വരെയുള്ള ഭാഗങ്ങളിൽ നമുക്ക് 3 കാര്യങ്ങൾ ഇവിടെ ചിന്തയ്ക്കായിട്ട് ലഭിക്കുന്നു. യഹൂദന്മാർ യേശുവിനെ വളഞ്ഞിട്ട് പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നീ ആരാണ്, എന്ത് അധികാരത്തിൽ ചെയ്യുന്നു, ഞങ്ങളോട് നീ പറയുക എന്നൊക്കെ. ഇവിടെ 3 കാര്യമെന്ന് അച്ഛൻ പറഞ്ഞതിൽ ഒന്നാമത്തേത് 25 വാക്യത്തിലാണ്, എൻ്റെ പിതാവിൻ്റെ നാമത്തിൽ ഞാൻ ചെയ്യുന്നത് അത് സാക്ഷ്യത്തിനായിട്ടാണ് എന്നുള്ളതാണ്. അതായത് നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ സാക്ഷികളായി തീരണം എന്നുള്ളത്, ജീവിക്കുന്ന രക്തസാക്ഷികളായി സഭയിൽ നമ്മൾ മാറ്റപ്പെടണം എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ പ്രവർത്തനങ്ങളും നമ്മുടെ പ്രവൃത്തിയും ഒക്കെ യേശുവിന് സാക്ഷ്യം നൽകുന്നതായി മറ്റുള്ളവരുടെ മുമ്പിൽ ശോഭിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തേത് ക്രിസ്തു പറയുന്നു ഞാനും പിതാവും ഒന്നാണ് എന്ന്. അതായത് ക്രിസ്തുവിൽ നമ്മളെല്ലാവരും ഒന്നായി തീരണമെന്നാണ് ചുരുക്കം. വിഘടിച്ച് നിൽക്കുന്നവരും വിഘടന ചിന്താഗതിയുള്ളവരും ഒക്കെ പാപം ചെയ്ത് അകന്നു നിൽക്കുന്ന അവരെല്ലാവരും നമ്മളെല്ലാവരും ഒന്ന് പുനർപ്രതിഷ്ഠിക്കപ്പെട്ട് ക്രിസ്തുവിൽ നമ്മളെല്ലാവരും സാക്ഷികളായി ഒന്നായി തീരണം എന്നുള്ളതാണ്. മൂന്നാമത്തേത് പിതാവ് ശുദ്ധീകരിച്ച് ഇട്ട ആളോടാണോ നിങ്ങളുടെ ചോദ്യം എന്ന അർത്ഥത്തിൽ ക്രിസ്തുവിൽ ശുദ്ധീകരിക്കപ്പെടണമെന്ന് യേശു തമ്പുരാൻ നമ്മളെ പഠിപ്പിക്കുന്നു. അതായത് നമ്മൾ വിശുദ്ധ കുർബാന അനുഭവിക്കുകയും നമ്മുടെ പ്രവൃത്തിയും നടപ്പും ജീവിതശൈലിയും ഒക്കെ അശുദ്ധി നിറഞ്ഞതാണെങ്കിൽ നമ്മളൊന്ന് പുനർപ്രതിഷ്ഠിക്കപ്പെടണം എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി നമ്മുടെ പ്രവർത്തനങ്ങൾ ശോഭിക്കപ്പെടുകയും ക്രിസ്തുവിനോട് ഒന്നായി ചേർന്നു എന്ന് മറ്റുള്ളവർ കാണപ്പെടുകയും ചെയ്ത് ക്രിസ്തു ഭവനത്തിൽ എത്തിച്ചേരാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് പ്രിയമുള്ളവരെ, യെരുശലേം ദേവാലയം പുനർപ്രതിഷ്ഠിക്കപ്പെട്ടതായ ആ പെരുന്നാളിൻ്റെ ദിവസം നമ്മളും ക്രിസ്തുവിനോടുകൂടി ഒന്ന് പുനർപ്രതിഷ്ഠിക്കപ്പെടുവാൻ ഈ ദിവസം ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.